അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ യാസീനാണ് ഓതുന്നത്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ യാസീൻ ഓതി ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് കൂടെ ഓതി നമ്മളിൽ നിന്നും, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും ഒരുപാട് പേര് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു യാസീൻ ഓതി ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇൻഷാ അല്ലാഹ് ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഈ ആയത്തുകൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പടച്ച തമ്പുരാൻ വിശാലമാക്കി കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകി അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ യാസീൻ ഓതുകയാണ്. നമ്മൾ അവസാനം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ യാസീനിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഇൻഷാ അല്ലാഹ് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. اللهم إلى حضرة النبي محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم صدا ومن خلفهم صدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردني الرحمن بالضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون
ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم للشمس ينبغي لها أن تدرك القمر ولليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أن تطعموا من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ بالسور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم وما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله مولانا العلي العظيم ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ് എല്ലാവരും ആമീൻ പറയുക ഇൻഷാ അല്ലാഹ്
بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار റഹമുറഹീമായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളിവിടെ ഓതിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, പടച്ച തമ്പുരാനെ, അതിൻ്റെ മിഥല സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, അതിൻ്റെ പരിപൂർണ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, അള്ളാഹുവെ, ഞങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ പടച്ച തമ്പുരാനെ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരും ഇന്ന് ആറടി മണ്ണിലാണ് റബ്ബേ. എല്ലാവരുടെയും കബറിടം നീ സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവർ ചെയ്ത നന്മകൾ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പടച്ച തമ്പുരാനെ, ഞങ്ങൾ ഓതിയതിൽ എന്തെങ്കിലും തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ ഉണ്ടെങ്കിൽ എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസുലാക്കി തരണേ അല്ലാ. പടച്ച തമ്പുരാനെ, അള്ളാഹുവെ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. എല്ലാവരുടെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കാണണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഒരു വീടില്ലാതെ അള്ളാഹുവെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അള്ളാഹുവെ, എല്ലാവരുടെയും പടച്ച തമ്പുരാനെ, അവർക്ക് കയറി കിടക്കാൻ അവർക്ക് സ്വന്തമായുള്ള ഒരു ഭവനം നീ നൽകണയല്ല. അതിനുള്ള മാർഗങ്ങൾ നീ തുറന്നു കൊടുക്കണയല്ല. സാമ്പത്തിക ഭദ്രത നീ തുറന്നു കൊടുക്കണയല്ല. അള്ളാഹുവെ, പടച്ച തമ്പുരാനെ, രോഗങ്ങൾക്ക് നീ ശിഫ നൽകണയല്ല. പല രീതിയിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. എല്ലാവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണയല്ല. നീ ശിഫ കൊടുക്കണയല്ല. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് തമ്പുരാനെ. എല്ലാവരുടെയും കടങ്ങൾ നീ മാറ്റി കൊടുക്കണയല്ല. അവരുടെ ജോലികൾ നീ ബറക്കത്ത് നൽകണയല്ല. അള്ളാഹുവെ, സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണയല്ല. അള്ളാഹുവെ, സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണയല്ല. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണയല്ല. ഇതിന് ആമീൻ പറയുന്നവരെ നീ സ്വീകരിക്കണയല്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണയല്ല. അള്ളാഹുവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണയല്ല. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരെയും നീ സ്വീകരിക്കണയല്ല. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണയല്ല. റോഡരികിൽ ചിന്നിച്ചിതറി കിടക്കുന്ന ദുരവസ്ഥയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണയല്ല. അല്ലാഹുവേ, ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങൾ ഓരോരുത്തരെയും നീ കാക്കണയല്ല. അല്ലാഹുവേ, നീ കാക്കണയല്ല. നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഗൾഫ് നാടുകളിൽ നിൽക്കുന്ന അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരുമുണ്ട് തമ്പുരാനെ. എല്ലാവരുടെയും ജോലികൾ നീ ബറക്കത്ത് നൽകണയല്ല. എല്ലാവരുടെ ജോലിയിൽ നീ അഭിവൃദ്ധി നൽകണയല്ല. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവരുടെ മനസ്സുകൾക്ക് നീ സമാധാനം നൽകണയല്ല. കുടുംബങ്ങളെ വിട്ട് പടച്ച തമ്പുരാനെ കിലോമീറ്ററുകൾക്ക് നിൽക്കുന്നവരാണ് റബ്ബേ. മൈലുകൾക്കപ്പുറം നിൽക്കുന്നവരാണ് അല്ലാ. അവരുടെ മനസ്സുകൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി അലാ ജമീഅൽ അംബിയാഇ വൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ ദിവസവും ദുആ മജ്ലിസ് നടത്തുന്നതായിരിക്കും. എല്ലാവരും പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്.